ഹലോ വെൽക്കം ടു മൈ പാഷൻ. എന്തൊക്കെ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ മയോണൈസ് ബോൾ ആണ്. ടേസ്റ്റി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞാനിടുന്ന ഇതുപോലുള്ള അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ മയോണൈസ് ബോൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അതിലേക്ക് വേണ്ട മയോണൈസ് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ബൗളിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വൈപ്പ് ചെയ്തിട്ട് എടുക്കുക. കാരണം മയോണൈസ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. ഇനി അതിലേക്ക് കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇത് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മയോണൈസ് ഇവിടെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് ബോളിലേക്ക് വേണ്ട മിക്സ് ശരിയാക്കി എടുക്കണം. ഇത് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ 1 കപ്പ് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. പിന്നെ 1 ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കന് ഉപ്പും കുരുമുളകും ഇട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് 1 കപ്പിലേറെ കുറച്ച് കൂടുതലുണ്ട്. ചിക്കൻ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതാണ് ഈ മിക്സിൻ്റെ ടേസ്റ്റ്. പിന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ മയോണൈസിൽ ചേർത്തിട്ടുണ്ട്. മയോണൈസ് ഇതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പം ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള മയോണൈസ് ചേർത്ത് കൊടുക്കുക. മയോണൈസ് അധികം കൂടുതൽ ചേർക്കണ്ട. അപ്പം നമ്മൾ ഷേപ്പാക്കി എടുക്കുമ്പം ഷേപ്പാകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മൾ ഇതിൽ ബ്രെഡ് ചേർക്കുന്നുണ്ട്. അപ്പം കുറച്ച് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. എന്നാലും ആവശ്യത്തിന് മയോണൈസ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ 5 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. അപ്പം ഞാൻ ഇവിടെ 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ടി വരില്ല. അപ്പം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള മയോണൈസിൻ്റെ അളവനുസരിച്ചായിരിക്കും നമ്മളിതിൽ ചേർക്കേണ്ട ബ്രെഡിൻ്റെ അളവും വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 3 ബ്രെഡ് ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 4 പീസ് ബ്രെഡാണ് ടോട്ടൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഷേപ്പാക്കി എടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പായി വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ബോളാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കുക. ഞാൻ ഇവിടെ എല്ലാം ബോളായിട്ട് ആണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പറയുന്നത് തന്നെ അങ്ങനെയാണല്ലോ, ചിക്കൻ മയോണൈസ് ബോൾ എന്നല്ലേ. അപ്പോൾ ഞാനൊക്കെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ അതുപോലെ തന്നെ 2 മുട്ട മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഓരോ ബോൾ എടുത്തിട്ട് ഒന്ന് മൈദയിൽ കോട്ട് ചെയ്തെടുക്കണം. മൈദയിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക, എല്ലാ ഭാഗം കവറാവുന്നത് പോലെ. എന്നിട്ട് അതിന് ശേഷം മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ബോൾസ് ഒക്കെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ കളറ് മാറും. അപ്പോൾ തീ എപ്പോഴും ലോയിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ബോൾസ് ഒക്കെ ഇതുപോലെ നല്ല ബ്രൗൺ നിറം ആകുന്നവരെ കുക്ക് ചെയ്യുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ട് എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ബോൾസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തിന്നാനായിട്ട് നല്ല ടേസ്റ്റ് ആണിത്. ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം നമ്മുടെ ബ്രെഡ് ഷവർമൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതായത് ആ ബ്രെഡും ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങും ഒക്കെ തിന്നുമ്പോൾ ഏകദേശം ആ ബ്രെഡ് ഷവർമ, അതായത് പോക്കറ്റ് ഷവർമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ തിന്നാനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് അറിയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മയണൈസ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായിട്ട് മൈപാഷൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ കറക്റ്റ് 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാത്രം ഇവിടെ കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.